Hi viewers, welcome back to my channel Shazu's World. Appo njan ningalkku nalattittullad nalla adipol tasteyilulla oru variety recipe video aayittanu njan indu ningalkku kaanichiran pogunnathu chicken drumstick engane undakkam ennana video aanu. Adine venditte njan ivide oru korchu maida eduthittunde adilekku aavashyathinu uppu ittittu nannayittu onnu mix cheyidukkana. Appo idu undakkane bayangari easy aanu. Pakshe njan indinte ella methodum length and turning a gun to the another, length to go to the little video on him. Up in Dakana, I shall lay the skippy at the carna. Up in another mix it in the session, or a glass half glass velatile, Korchi is to mix the yana, and order the leather corchet, chewed wellana, at the lake east in the mix it in the session, other liquid teaspoon, panjasara, gooding and it at the night and melted at the carna. Easty pattern the milk and eat an amid the lake, your teaspoon panjasara to the leather. Another be east in a night on the Hasty and I mixes either in a session, other than Matiakia, another Namade Madium, Radiaki, Chitilla, Maideleke, Namala, and a tablespoon, sunflower oil, which is the night in the mix either a car. In the Bireki Namala, East Radiaki, Chitilla. Well, I'm going to mix it with a spoon. We need a spoon to mix it with a Alum, Kuravan and Dingla Ashadine, and Sergio Lojadka. Number Chapati, a cutting or Chapati Mavini cutting or Judy soft title, I rude Mavan and Makavishim. Other I kit in the very night. Ashatala Elijah the night on the Kurachadka. In the Kurachad the Tilaru Methadula, Ru Kansera. Now we have a perfect eye. We have a little bit of a little bit of a little bit of a Ipan Amada Marvin de Mugala, Namada, and Nighty Oil, Grease the Tender, even Nanya Cotton Duni, Muda, Adin Mugal Lake, with the Kodaka, in the Tamkuzan, Rastay and Vicam. It is stay and Vicin the time of Gundam, Namukadine, Vendilla fillings in the Radia Kedaka. Links ready. I get a comment. Eating another pan soda come in the tender, pamper nice wood eye on the tender. By the liking and put under tablespoon sunflower oil, is at the tender. Oil on the soda, very good. The lake in jail at the lesser the eye, is it a little and the lake is her third corner. Then I think the patch of a market in the night and the white cheer come.
അത് നന്നായിട്ട് എന്ന് വരുന്ന വന്നതിന് ശേഷം ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സവാള ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഞാനിവിടെ ഇവിടെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതൊന്ന് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നാലും നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വയന്ന് ലഭിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് ഇവിടെ വയന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ഒരു പച്ചമുളക്, ഒരു വലിയ പച്ചമുളക് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി റൗണ്ട് കഷ്ണത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ആയി വരുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഞാനിവിടെ ഒരു കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സ്പൈസി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആഡ് ചെയ്താൽ മതി. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ 850 ഗ്രാം ചിക്കൻ ഒന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മസാലയിലേക്ക് നന്നായിട്ട് കോട്ട് ചെയ്തതിൻ്റെ ശേഷം ഇത് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഞാനിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുകയാണ്.
ഇത് മുഴുവനായിട്ട് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുക. ഇനി നമുക്കിതിൻ്റെ മാവ് ഒന്ന് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ മൈദമാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചൊന്ന് റെഡിയാക്കിയെടുക്കാം. ഒന്നുകൂടെ അതിൽ വെച്ചിട്ടുണ്ട്, കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ചെറിയ ഒരു ബോൾസ് എടുത്ത് ബോൾസുകളാക്കി എടുക്കാം. മുഴുവൻ നമുക്ക് ഇതുപോലെ ഒന്ന് ബോൾസുകളാക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ എല്ലാ മാവും ഞാൻ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു ബോൾസ് എടുത്തിട്ട് നമ്മൾ ഞാനിവിടെ ചെയ്യുന്നത് പത്തിരി പ്രസ്സിലാണ്. പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. നന്നായിട്ടൊരു പ്രസ് ചെയ്തിട്ടൊന്ന് റൗണ്ട് രൂപത്തിലായി കിട്ടുമ്പോൾ കുറച്ച് കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ബാക്ക് ഭാഗം വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് കിട്ടേണ്ടത്. കുറച്ച് നന്നായിട്ട് വലിഞ്ഞ് കിട്ടിയാലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്നും കൂടെ ഒന്ന് വലിച്ചെടുക്കാം. നമ്മളിതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ ഡ്രംസ്റ്റിക്കാക്കി എടുക്കണം. ഡ്രംസ്റ്റിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളൻകിഴങ്ങ്, നമ്മുടെ സാധാ ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് ഞാൻ വേവിച്ചെടുക്കാതെ പച്ചയ്ക്ക് ഒന്ന് നീളം കഷ്ണങ്ങളാക്കി, ഒരു നീളം ഇത് കുറച്ച് കട്ടിയിൽ നീളം കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കുറച്ച് തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൊന്ന് ഫില്ലിങ്ങിൻ്റെ സെൻറ്ററിലൊന്ന് വെച്ചെടുത്തിട്ട് മാവ് അതിലേക്ക് ഒന്നിങ്ങനെ പിരിച്ചു കൊടുക്കാം. ഇതുപോലെ പിരിച്ചു കൊടുക്കാം. നാല് സൈഡും ഇതുപോലെ പിരിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് അവിടെ നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു കൈ വെച്ചിട്ട് നന്നായിട്ടൊരു സ്റ്റിക്ക് പോലെ, നമ്മുടെ ഡ്രം സ്റ്റിക്ക് ഉണ്ടല്ലോ, അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഈ മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് രണ്ട് ഡിസൈൻ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു ഡ്രം സ്റ്റിക്ക് ഒന്ന് പോലെയും ഈ ഒരു ഡ്രം സ്റ്റിക്ക് പോലെയും അതുപോലെ നമ്മൾ കിഴി പോലെയും, കിഴിൻ്റെത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അതുപോലെ ചെയ്തെടുക്കാം. നമ്മുടെ ഒരു മാവും ഒരു ഫില്ലിങ്ങും വെച്ചിട്ട് നമുക്ക് രണ്ട് ഡിസൈനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലെ നമ്മൾ ഡ്രം സ്റ്റിക്ക് ഇപ്പോൾ ഏകദേശം നന്നായി റെഡി ആയിട്ട് നല്ലൊരു കണ്ട് നല്ലൊരു ടെക്സ്ചറായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കിഴിയായിട്ട് എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ്. പിന്നെ നമ്മളൊരു ബോൾ എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ട് ഫില്ലിങ്സ് ആക്കിയെടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നാല് പാകും ഇതുപോലെ ഞൊറിഞ്ഞൊറിയായിട്ട് അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഞൊറിഞ്ഞൊറിയായിട്ട് വെച്ചിട്ട് മുകളിലൊരു കിഴി പോലെ കണ്ടോ, ഇങ്ങനെ ഒരു കിഴി പോലെ റെഡിയാക്കിയെടുക്കാം. ഇതാണ് ഞാൻ മുൻപ് നിങ്ങൾക്ക് മുന്നേ പറഞ്ഞു തന്ന കിഴി, കിഴി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. ഇതുപോലെ നമുക്ക് ഡ്രം സ്റ്റിക്കായിട്ടും കിഴിയായിട്ടും കുറച്ചെണ്ണം ഇതുപോലെ ചെയ്തെടുക്കാം. അവിടെ കുറച്ച് ഡ്രം സ്റ്റിക്കും അതുപോലെ കുറച്ച് കിഴിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയാണ് ഒരു നമ്മൾ കുറച്ച് മാവിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഞാൻ മാവിൻ്റെ മെഷർമെൻറ്റ് പറയാത്തത് വീട്ടിലെ ആൾക്ക് അനുസരിച്ച് നിങ്ങൾ മാവെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ലിക്വിഡ് എന്ന് പറയുന്നത് കുറച്ച് ചെറു ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് മാവ്, മാവിന് മീൻസ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറു ചൂടുവെള്ളം ആകുമ്പോൾ നമുക്കൊരു പശയുടെ രൂപം കിട്ടും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അതിലേക്ക് അബ്സർവ് ആയി കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്.
അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഡ്രം സ്റ്റിക്കിൽ നിന്നും അതുപോലെ തന്നെ കിഴിയിൽ നിന്നും ഓരോന്നെടുത്തിട്ട് ആ മാവിലേക്കൊന്ന് നമ്മുടെ ലിക്വിഡിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ഇതിലേക്ക് നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതിൽ ലിക്വിഡിൽ മുക്കിയിട്ട് ഞാൻ ഡ്രം സ്റ്റിക്ക് നമ്മുടെ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. എല്ലാ ഭാഗത്തും നമ്മുടെ ബ്രെഡ് ക്രംസ് എത്തുന്നത് വരെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ഓരോന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ കിഴിയും ഡ്രം സ്റ്റിക്കും മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഡ്രം സ്റ്റിക്കെല്ലാം ഞാനിതിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കുറച്ച് സ്ഥലം ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ ഒരു രണ്ടെണ്ണം ഒരു മൂന്നെണ്ണം വെച്ചിട്ടൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ചെറിയ ഒരു ചീനച്ചട്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഫ്രൈയോ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നേ ഇടാൻ പാടുള്ളൂ, മറ്റേത് നമുക്ക് കറക്റ്റ് പെർഫെക്ഷനിൽ കിട്ടില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ട് തിരിച്ചു മറിച്ച് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിന് ബാക്കിലെ മ്യൂസിക്കൊന്നും കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ നന്നായിട്ടുള്ള വോയിസ് കുറച്ച് വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടാകും. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് പോലെ കാണാം. ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നന്നായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ മിക്ക ദിവസങ്ങളിൽ ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും ഇഷ്ടമാവും. സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൻ വരും, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. അതിൽ ഓളെന്ന ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഡ്രം സ്റ്റിക്ക് ഇവിടെ ഞാൻ ഒരു മൂന്നെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ കിഴിയും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മുടെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.